എൻ്റെ ചങ്ങായി എൻ്റെ ലൈഫിൽ ഇങ്ങനത്തെ ഒരു ബാറ്റിംഗ് കണ്ടിട്ടില്ല. ഒരുപാടുണ്ട്, ഇപ്പം അന്ന് ഇപ്പോൾ നമ്മുടെ വിരാട് കോഹ്ലി പാകിസ്ഥാനെതിരെ അടിച്ച റണ്ണ് 82 റണ്ണ്, പിന്നെ അതുകൊണ്ട് വേറൊരാളും കൂടി ഇങ്ങനെ ആവതാ നമുക്ക്. എന്താ ഇന്നിങ്സ്, എന്താ കളി, ഒരു രക്ഷയില്ലാത്ത കളി. അതായത് 7 വിക്കറ്റ് പോയിട്ട് അവിടെ നിന്നിട്ട് പരിക്കായിട്ട് പോലും നിന്ന് അടിച്ച മാക്സ്വെൽ എന്ന് പറഞ്ഞ വ്യക്തി നമ്മൾ എന്ത് പറയാം. എല്ലാ ചങ്ക കൂട്ടുകാർക്കും ഇന്നത്തെ ഒരു പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. നിങ്ങൾ തമ്പനിയിൽ കണ്ട മാതിരി മാക്സ്വെൽ, മാസീവായിട്ടുള്ള മാക്സ്വെല്ലിൻ്റെ അതിശക്തമായ ബാറ്റിംഗ് ആണ് നിങ്ങൾ കണ്ടത്. എൻ്റെ ചങ്ങായി എൻ്റെ ലൈഫിൽ ഇങ്ങനത്തെ ഒരു ബാറ്റിംഗ് കണ്ടിട്ടില്ല. ഒരുപാടുണ്ട്, ഇപ്പം അന്ന് ഇപ്പോൾ നമ്മുടെ വിരാട് കോഹ്ലി പാകിസ്ഥാനെതിരെ അടിച്ച റണ്ണ് 82 റണ്ണ്, പിന്നെ അതുകൊണ്ട് വേറൊരാളും കൂടി ഇങ്ങനെ ആവതാ നമ്മുടെ, ഒരിക്കലും മറക്കാൻ പറ്റില്ല. 1983 നമ്മുടെ കപിൽ ദേവ് സാറ് നമ്മുടെ ചെകുത്താമാരിൽ അടിച്ചു കഴിഞ്ഞാൽ, ചെകുത്താമാരെ തോൽപ്പിച്ച വേൾഡ് കപ്പിൽ, സോറി, അതായത് ചെകുത്തന്മാരോട് തോൽപ്പിച്ച വേൾഡ് കപ്പിൽ സിംബാബ്വേ ആയിട്ടുള്ള അടിച്ചുള്ള 175 റണ്ണ്, അതൊക്കെയാണ് വേൾഡ് കപ്പിലെ ഹൈലൈറ്റ് ആയിട്ടുള്ള ഇന്നിങ്സ്. എന്താ ഇന്നിങ്സ്, എന്താ കളി, ഒരു രക്ഷയില്ലാത്ത കളി. അതായത് 7 വിക്കറ്റ് പോയിട്ട് അവിടെ നിന്നിട്ട് പരിക്കായിട്ട് പോലും നിന്ന് അടിച്ച മാക്സ്വെൽ എന്ന് പറഞ്ഞ വ്യക്തി നമ്മൾ എന്ത് പറയാനാണ്. ഈ ഒരു വ്ളോഗ് മനസ്സോർന്ന് സംസാരിക്കേണ്ട പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര നഷ്ടമാണ്. നിങ്ങൾക്കറിയാം, ഏകദേശം 1 മാസമായി നമ്മൾ ലാസ്റ്റ് വീഡിയോ മുല്ലപ്പെരിയാറിൻ്റെയാണ് നമ്മളിട്ടത്. അത് കഴിഞ്ഞിട്ട് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല, ഞാൻ കുറച്ച് തിരക്കിലായിപ്പോയി. മീൻസ് നമുക്ക് വർക്ക് റിലേറ്റഡ് ആയിട്ട് പിന്നെ ഇൻ്റർവ്യൂസ് ഉണ്ടായിരുന്നു, കുറേ വിശേഷങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാം. 1 മാസം ഉണ്ടാകുന്ന എന്താണ് വീഡിയോ ചെയ്യാത്തതിൻ്റെ റീസൺ ഉണ്ട്, അത് ഞാൻ വൈകാണ്ട് അടുത്ത ആഴ്ച തന്നെ പറയാം. അത് അല്ലാത്തൊരു വീഡിയോ ആണ്, ഞാൻ എന്തായാലും പറയാം. ഇപ്പം നമ്മുടെ വിഷയം മാക്സ്വെല്ലാണ്. എന്താണ് അദ്ദേഹം, നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങൾ ആ കളി ഡയറക്റ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് അവസാനത്തെ ഫുൾ കളി കണ്ടവർക്ക് ഭയങ്കര ഒരു സിനിമ കണ്ട ഫീലായിരിക്കും. ഞാൻ ഡ്യൂട്ടി സമയത്ത് സ്കോർ കാർഡ് നോക്കിയിട്ട് പിന്നെ റൂമിൽ പോയിട്ടാണ് നമ്മുടെ മൊബൈലിൽ ഫേസ്ബുക്ക് ത്രൂ ഞാൻ കണ്ടത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ആ മനുഷ്യൻ്റെ കളി കണ്ടിട്ട്? നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ, മറക്കരുത് കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് അന്നേരത്തെ ഉണ്ടായുള്ള ഫീലിംഗ് എന്താണെന്ന്. പക്ഷേ എനിക്ക് ഇതിൽ നിന്നും എൻ്റെ ഒരു നമ്മളൊരു മോട്ടിവേഷനൊക്കെ നമ്മൾ ഇങ്ങനെ നമ്മുടെ വീട്ടിലും നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ഇങ്ങനെ കൊടുക്കണ ഒരു ഇത് ഉള്ളതുകൊണ്ട് എനിക്ക് ഇതിൽ നിന്നൊരു മെസ്സേജാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. ഞാനത് നിങ്ങളോട് ഷെയർ ചെയ്യാം. എനിക്ക് തോന്നിയതാണ്, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. എനിക്ക് തോന്നിയത് ഒരു മനുഷ്യന് ദൃഢനിശ്ചയമുണ്ട്, അല്ലെങ്കിൽ നമുക്കൊരു ലക്ഷ്യത്തിലോട്ട് എത്തണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ലക്ഷ്യം നമുക്ക് എത്തണത് വരെ നമുക്ക് എത്ര പ്രതിസന്ധികളുണ്ടെങ്കിലും നമ്മൾ അത് അച്ചീവ് വരെ ചെയ്തിരിക്കും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് മാക്സ്വെല്ലിൻ്റെ 201 റൺസ് എടുത്ത ഇന്നിങ്സ് അല്ലേ. പുള്ളിക്കാരൻ്റെ ടീമിലെ 7 വിക്കറ്റ് പോയി. ഓസ്ട്രേലിയക്ക് ജയിക്കണം വേൾഡ് കപ്പിലെ സെമി ഫൈനൽ നിലനിർത്തണമെന്നുണ്ടെങ്കിൽ 7 വിക്കറ്റ് പോയത്, 96 റണ്ണിനായിട്ടാണ് 7 വിക്കറ്റ് പോയേക്കണത്. അപ്പുറത്ത് അവരുടെ ക്യാപ്റ്റനായ കമിൻസ് ഉണ്ട്. പുള്ളിക്കാരനാണ് അടിച്ച് തൂക്കാൻ പറ്റിയ ഒരാൾ. കമിൻസ് നല്ല ബാറ്റ്സ്മാനാണ്, എന്നിരുന്നാൽ പോലും മാക്സ്വെല്ലിനെ അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുള്ളൂ. പുള്ളി പയ്യെ പയ്യെ അടിച്ച് കളിച്ച് തുടങ്ങിയപ്പോഴേക്കും പുള്ളിക്കാരന് മസല വെട്ടിക്കാരുന്ന പരിപാടി, ക്രാമ്പ് അങ്ങനെ എന്തൊരു പേരുണ്ട് എനിക്ക് കറക്റ്റ് അറിയില്ല, അത് വന്ന് ഒന്ന് ഓടാനും കൂടി പറ്റില്ല. ICICയുടെ പുതിയ റൂൾ അനുസരിച്ചിട്ട് ഇപ്പോൾ റണ്ണറില്ല, അങ്ങനത്തെ സെറ്റപ്പ് ഉണ്ട് ഇല്ലേ, റണ്ണറില്ല. റണ്ണർ ഉണ്ടായിച്ചെങ്കിൽ പുള്ളി ഓടും. പുള്ളി 6-ഉം 4-ഉം മാത്രം അടിച്ചാണ്, ആ പുള്ളിക്കാരുടെ ഹാൻഡ് പവർ വെച്ച് മാത്രമാണ് പുള്ളിക്കാരൻ കളി ചെയ്യിപ്പിച്ചത്. കാര്യം പുള്ളിയുടെ വിൽ പവർ, അതിൻ്റെ ഇടയ്ക്ക് ദൈവം പുള്ളിക്കാരനെ അനുഗ്രഹിക്കുകയും ചെയ്തു. 3 ഔട്ടാണ്, 1 LBW 2 ക്യാച്ച്, അതും പുള്ളിക്കാരനെ രക്ഷപ്പെടുത്തി എന്നുള്ളതാണ്. അതായത് നമ്മുടെ ലക്ഷ്യത്തിലോട്ട് മുമ്പോട്ട് പോകുമ്പോൾ ദൈവം പേര് നമുക്ക് എത്ര പ്രശ്നങ്ങളുണ്ടെങ്കിലും അതൊക്കെ എല്ലാം തള്ളി മാറ്റിത്തരും. അതാണ് ഇതിൽ ഈ ഇന്നിങ്സിൽ കൂടി എനിക്ക് തോന്നിയൊരു മെസ്സേജ് ഇല്ലേ. അപ്പോൾ നമുക്കൊക്കെ എന്തെങ്കിലും ഒരു ലക്ഷ്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ ആ ലക്ഷ്യത്തിലോട്ട് പോകുമ്പോൾ എത്ര വലിയ തടസ്സങ്ങളുണ്ടെങ്കിലും നമ്മൾ ലക്ഷ്യത്തിന് കോൺസെൻട്രേഷൻ ചെയ്ത് പോവുക. എനിക്ക് ഭയങ്കര ഒരു മോട്ടിവേഷനായി തോന്നി. കാര്യം എൻ്റെ ലൈഫിൽ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഇപ്പോഴും ഉണ്ട്. ഞാനപ്പോൾ അതിനെ ഒന്ന് നേരെ ആക്കും, ഭാവിയിൽ അത് സെറ്റാവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നടക്കണത്. എന്നെങ്കിലും ആ ഒരു സക്സസ് ആയിക്കഴിഞ്ഞാൽ കാര്യങ്ങൾ നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. അറിയില്ല, എന്തായാലും യൂട്യൂബ് ജേണി ഒരു 2.5 ഇയറായി. എന്നിരുന്നാലും എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര സന്തോഷമാണ് ഒരു വ്ളോഗറാവുക, നമ്മുടെ ഒരു പാഷനായിരുന്നു ഇങ്ങനെ വ്ളോഗ് ചെയ്യുക എന്നൊക്കെ ഉള്ളത്. എന്നിരുന്നാലും ഭയങ്കര സന്തോഷം. എന്തായാലും മാക്സ്വെല്ലിൻ്റെ ഇന്നിങ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. എന്തായാലും നിങ്ങൾക്ക് അന്നേരത്തെ തോന്നിയുള്ളൊരു ഫീലിംഗ് ഇല്ലേ, അത് നിങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. പിന്നെ ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു മോട്ടിവേഷൻ ആയിട്ടുള്ള ആ മാക്സ്വെല്ലിൻ്റെ ഇന്നിങ്സ് നമ്മുടെ ലൈഫിലും നമുക്കത് അങ്ങനെ ആക്കാമെന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് മാക്സ്വെല്ലിൻ്റെ വീഡിയോ കേട്ടോ. എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു, മനസ്സോർന്ന് പറഞ്ഞപ്പോൾ മനസ്സിന് ഭയങ്കര ആശ്വാസം. ഇപ്പോൾ 1 മാസമായിട്ട് എന്താണ് ഞാൻ വ്ളോഗ് ചെയ്യാത്തതെന്നുള്ള കേസ് ഞാൻ പറയാം. നല്ല അടിപൊളി 8-ൻ്റെ പണിയൊക്കെ കെട്ടി. എന്നിരുന്നാൽ പോലും
അതൊരു മെസ്സേജാണ്. അത് നന്നായിട്ട് വ്ലോഗ് ചെയ്യണമെന്നുണ്ട് എനിക്ക്, കാര്യം അങ്ങനെ ആൾക്കാർക്കൊന്നും മിസ്റ്റേക്ക് പറ്റരുത്. അതുകൊണ്ട് എന്നോട് ഒരുപാട് പേര് പറഞ്ഞ് അത് വീഡിയോ ചെയ്യരുത് എന്നൊന്നും, പക്ഷെ ഞാൻ ചെയ്യണം. കാര്യം ദുബായിൽ ജീവിക്കുന്ന ആൾക്കാർ അങ്ങനെ പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവർക്കൊരു മെസ്സേജ് ആയിരിക്കണം അത് എന്നുള്ളത്. എന്തായാലും അതിൻ്റെ ഒരു കുറച്ച് ക്ലിപ്പും കൂടി എനിക്ക് ഞാൻ എടുത്തിട്ട് വേണം എനിക്കത് ചെയ്യാൻ. എന്തായാലും ഞാൻ ചെയ്യും, നിങ്ങൾക്ക് വേണ്ടി അത് എന്തായാലും ഞാൻ ഷെയർ ചെയ്തിരിക്കും. പറ്റിക്കപ്പെടരുത്, നമ്മളെ കഷ്ടപ്പെടുന്ന പൈസ വെറുതെ ആൾക്കാർക്ക് കൊടുക്കരുത്. എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു, അതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത്. അപ്പോൾ ആ കഴിഞ്ഞ ഒരു മാസം ആ ഒരു ഫീലിങ്ങിൽ എനിക്ക് റിക്കവറി ആവാൻ ഭയങ്കര വിഷമമായി പോയി. നമുക്ക് ലക്ഷങ്ങളൊന്നുമല്ല സാലറി, വളരെ ചുറ്റും എന്താ പറയുക, നിസ്സാരമായ സാലറിയിലേക്ക് സ്വരുക്കൂട്ടി അവിടുന്ന് ഇവിടുന്ന് റോൾ ചെയ്തൊക്കെ വെച്ചിട്ട് ഒരു നല്ലൊരു ഡ്രീം അച്ചീവ് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ട് അതെല്ലാം ഫേക്കായി പോയി. അപ്പോൾ നിങ്ങൾക്കറിയാം, ദുബായിൽ ജീവിക്കുന്നവർക്കറിയാം, പറ്റിക്കപ്പെടുന്ന നാടായി മാറി ദുബായിൽ. പക്ഷെ നമ്മളതൊന്നും ഫ്രോഡിലൊന്നും വീഴരുത്, ആ ഒരു മെസ്സേജ് ഞങ്ങൾക്ക് ചെയ്യും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കഴിഞ്ഞ ഒരു മാസമായിട്ട് ചെയ്യാതിരുന്നതിൻ്റെ റീസൺ ഇതായിരുന്നു. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു അടിപൊളിയായിട്ട് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. മറ്റാരുമല്ല നിങ്ങൾ സ്വന്തം എന്തെങ്കിലും സൈൻ ഓഫ് ചെയ്യുന്നു. പീസ് ആൻഡ് ബൂം.